بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته എന്തുണ്ട് മക്കളെ, വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അൽഹംദുലില്ലാഹ്. നമ്മൾ 9 മാസത്തെ പാഠഭാഗങ്ങൾ പൂർത്തിയായി. ഇനി 10 മാസത്തേതാണ് പഠിക്കാൻ പോകുന്നത്. എല്ലാവരും ക്ലാസ്സിന് റെഡിയല്ലേ? എന്നാൽ ക്ലാസ് ആരംഭിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപ് നമുക്ക് ഈ മാസം പരിശീലനത്തിനായി നൽകിയിരിക്കുന്ന അമൽ ഏതാണെന്ന് നോക്കാം. അമൽ ചാർട്ട് നോക്കൂ. 10 മാസം ദിവസേന ആർക്കെങ്കിലും ഇൽമ് പഠിപ്പിക്കുക, അതായത് കലിമത്ത് തൊയ്യിബ, അതുപോലെ സൂറത്തുൽ ഫാത്തിഹ. ഇത് നമ്മൾ നന്നായി പഠിച്ചതാണല്ലോ. ഇത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, എന്നിട്ട് താഴെ കാണുന്ന ടേബിളിൽ അടയാളപ്പെടുത്തുകയും വേണം കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. നമ്മൾ പഠിച്ചതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചും കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. എല്ലാവരും മുടങ്ങാതെ ചെയ്യണം കേട്ടോ. അതുപോലെ നമസ്കാര ചാർട്ടും മുടങ്ങാതെ പൂരിപ്പിക്കണം കേട്ടോ. എന്നാൽ ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. നാദിറ ഖുർആൻ. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് സൂറത്തുൽ അഅ്റാഫ് 12 ആയത്ത് മുതൽ 137 ആയത്ത് വരെയാണ്. സൂറത്തുൽ അഅ്റാഫ് 12 മുതൽ 137 വരെ. ഈ പാഠഭാഗത്തിൽ പരിശീലനത്തിനായി നൽകിയിരിക്കുന്ന തജ്വീദിൻ്റെ നിയമം, വഖഫിൻ്റെ നിയമങ്ങൾ, അതിലെ അല്പഭാഗം നോക്കാം. ഒന്നാമത്തേത് ഫത്ഹ് കസ്ര ലൊമ്മ്, ഇരട്ട കസ്ര ഇരട്ട ലൊമ്മ്, നീട്ടു കസ്ര നീട്ട് ലൊമ്മ് എന്നിവയിലൊന്നുള്ള അക്ഷരമാണ് അവസാനമെങ്കിൽ നിർത്തുമ്പോൾ ആ അക്ഷരത്തിന് സുക്കൂൻ നൽകി ശ്വാസം മുറിക്കുക. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഫത്ഹ് കസ്ര ലൊമ്മ്, അതുപോലെ ഇരട്ട കസ്ര ഇരട്ട ലൊമ്മ്, ഇവിടെ ഇരട്ട ഫത്ഹിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. അതുപോലെ നീട്ട് കസ്ര നീട്ട് ലൊമ്മ്, ഇവിടെയും നീട്ട് ഫതഹിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പറയപ്പെട്ട ഹർക്കത്തുകളാണ് അവസാനത്തെ അക്ഷരത്തിന് വന്നിരിക്കുന്നതെങ്കിൽ ആ അക്ഷരത്തിന് സുക്കൂൺ നൽകി ശ്വാസം മുറിക്കുക. ഇപ്രകാരമാണ് വഖഫ് ചെയ്യേണ്ടത്. ഉദാഹരണം നോക്കൂ. ഖലഖ, ഇവിടെ ഖാഫിന് ഫതഹാണ് വന്നിരിക്കുന്നത്, സുക്കൂൺ കൊടുത്ത് ഖലഖ് എന്ന് നിർത്തണം. ഇതേപോലെ നമ്മൾ ഈ പറയപ്പെട്ട ഹർക്കത്തുകളൊക്കെ വന്നാൽ സുക്കൂൻ കൊടുത്താണ് ആ അക്ഷരം വഖഫ് ചെയ്യേണ്ടത്. എല്ലാവരും ഈ പാഠഭാഗം തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ ശ്രദ്ധിച്ച് നന്നായി ഉസ്താദിനെ ഓതി കേൾപ്പിക്കണം കേട്ടോ. ഈ പാഠഭാഗത്തിൽ നിന്നും അല്പഭാഗം മാതൃകക്കായി നിങ്ങൾക്ക് ഓതി കേൾപ്പിക്കാം. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് അതുപോലെ തന്നെ ഓതാൻ പരിശ്രമിക്കുമല്ലോ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قال ما منعك ألا تسجد إذ أمرتك قال أنا خير منه خلقتني من نار وخلقته من طين قال فاهبط منها فما يكون لك أن تتكبر فيها فاخرج إنك من الصاغرين. അടുത്ത വിഷയം ഹിഫ്ല് സൂറത്ത്. ഹിഫ്ല് സൂറത്തിൽ സൂറത്തുൽ ഖദറിലെ 3 ആയത്തുകൾ നമ്മൾ പഠിച്ചു. ഇനി 4 ആയത്ത് പഠിക്കാം. തനസ്സലുൽ മലായികത്തു
തനസ്സലുൽ മലായികതു വർറൂഹു ഫീഹാ വർറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം ബിഇസ്നി റബ്ബിഹിം തനസ്സലുൽ മലായികതു വർറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ തനസ്സലുൽ മലായികതു വർറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها بإذن ربهم من كل أمر. الحمد لله. നാല് ആയത്തുകൾ നമ്മൾ പഠിച്ചു. എല്ലാവരും നന്നായിട്ട് ഓതി കേൾപ്പിക്കണം കേട്ടോ. ഹിഫ്ല് ഹദീസ്. ഇതിൽ 28-ാമത്തെ ഹദീസാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഹദീസ് 28, മുആമലാത്ത് ഇയ്യാക്കും വകസ്രതൽ ഹിൽഫി ഫിൽ ബൈഅ്. അർത്ഥം, നിങ്ങൾ കച്ചവടത്തിൽ ധാരാളമായി സത്യം ചെയ്യുന്നതിനെ സൂക്ഷിക്കുക. അടുത്തത് ഹദീസ് 29 നമുക്ക് പഠിക്കാം. ഹദീസ് 29, മുആശറത്ത് മല്ലം യഷ്കുരിന്നാസ മല്ലം യഷ്കുരിന്നാസ ലം യഷ്കുരില്ലാഹ് ലം യഷ്കുരില്ലാഹ് മല്ലം യഷ്കുരിന്നാസ ലം യഷ്കുരില്ലാഹ്. ഈ ക്ലാസ്സിൽ നമ്മൾ അറബി മാത്രമാണ് പഠിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിൽ നിന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 68 വരെ പഠിച്ചു. ഇനി ഈ ക്ലാസ്സിൽ രണ്ട് പേര് കൂടെ പഠിക്കാം. 69, 70. അൽ ഖാദിർ അൽ മുഖ്തദിർ അൽ ഖാദിറുൽ മുഖ്തദിർ الواجد الماجد الواحد الأحد الصمد القادر المقتدر. നമ്മൾ ഈ ക്ലാസ്സിൽ രണ്ട് പേരുകളാണ് പഠിച്ചത്. എങ്കിലും ക്ലാസ് കേൾപ്പിക്കുമ്പോൾ ആദ്യം മുതൽ തന്നെ കേൾപ്പിക്കണം കേട്ടോ. മസായിൽ. മസായിലിൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത് നമസ്കാരത്തിൻ്റെ സമയങ്ങളാണ്. ഇനി പഠിക്കാൻ പോകുന്നത് നമസ്കാരം കറാഹത്തായ സമയങ്ങൾ, അതായത് നമസ്കാരം അനുവദനീയമല്ലാത്ത സമയങ്ങൾ. താഴെ പറയുന്ന സമയങ്ങളിൽ ഫർള്, നഫ്ല്, അദ, ഖള മുതലായ യാതൊരു നമസ്കാരങ്ങളും അനുവദനീയമല്ല. ആ സമയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് സൂര്യൻ ഉദിക്കുന്ന സമയം മുതൽ അത് ആകാശത്തിൽ ഉയരുന്നത് വരെ ഏകദേശം 20 മിനിറ്റ്. സൂര്യൻ ഉദിക്കുന്ന സമയം മുതൽ അത് ആകാശത്തിൽ ഉയരുന്നത് വരെ 20 മിനിറ്റ്, ആ സമയത്ത് നമസ്കരിക്കൽ അനുവദനീയമല്ല. രണ്ടാമത്തേത് സൂര്യൻ ആകാശത്തിൻ്റെ കൃത്യം മധ്യഭാഗത്ത് എത്തിയത് മുതൽ അവിടെ നിന്നും തെറ്റുന്നത് വരെ ഏകദേശം 5 മിനിറ്റ്. സൂര്യൻ ആകാശത്തിൽ നേരെ മധ്യത്തിലെത്തിയത് മുതൽ 5 മിനിറ്റ്, അത് തെറ്റിക്കഴിയുമ്പോഴാണ് ലുഹറിൻ്റെ സമയം ആരംഭിക്കുന്നത്. അതുവരെയുള്ള 5 മിനിറ്റ് നമസ്കരിക്കൽ അനുവദനീയമല്ല.
അപ്പോൾ രണ്ട് സമയങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ബാക്കി ഇൻഷാല്ല അടുത്ത ക്ലാസ്സുകളിലായിട്ട് പഠിക്കാം. ഈ സമയങ്ങളിൽ ഫർള്, നഫ്ല്, അദാ, ഖള എന്നീ ഒരു നമസ്കാരങ്ങളും അനുവദനീയമല്ല. സീറത്ത്. സീറത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പാഠം 12, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖാസിം റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു എന്നീ മൂന്ന് പുത്രന്മാരും സൈനബ് റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ, റുഖയ്യ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്നീ നാല് പുത്രിമാരും ഉണ്ടായിരുന്നു. ആൺകുട്ടികൾ കുട്ടിക്കാലത്ത് തന്നെ മരണമടഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തൻ്റെ പ്രിയ പുത്രി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് വലിയ സ്നേഹമായിരുന്നു. അവരെ അലി റളിയല്ലാഹു തആല അൻഹു വിവാഹം ചെയ്യുകയും ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നീ രണ്ട് സന്താനങ്ങൾ ജനിക്കുകയും ഉണ്ടായി. നബി തങ്ങൾക്ക് 7 മക്കളായിരുന്നു. 3 ആൺമക്കളും 4 പെൺമക്കളും. അതിലെ ആൺമക്കളെല്ലാവരും ചെറുപ്രായത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. എല്ലാവരും ഈ പാഠഭാഗം നന്നായി വായിച്ചു പഠിക്കുക. അതിനോടൊപ്പം താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പ്രത്യേകം ശ്രദ്ധിക്കുക. 1. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര സന്താനങ്ങളുണ്ടായിരുന്നു, അവരുടെ പേരുകൾ പറയുക. 2. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ ആരാണ് വിവാഹം ചെയ്തത്, അതിലുണ്ടായ സന്താനങ്ങൾ ആരെല്ലാം. സൽസ്വഭാവ പാഠങ്ങൾ. സൽസ്വഭാവ പാഠത്തിൽ പാഠം 5, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കാത്തവർ വ്യക്തമായ വഴികേടിലാകുന്നു. ഇതൊരു ഖുർആൻ ആയത്തിൻ്റെ ആശയമാണ്. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കാത്തവർ വ്യക്തമായ വഴികേടിലാകുന്നു. നമ്മൾ ആരെയാണ് അനുസരിക്കേണ്ടത്? അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും. അവരാണ് നമുക്ക് നേർവഴി കാണിച്ചു തന്നത്. അതുപോലെ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുക. ആരെയൊക്കെ അനുസരിക്കണം? അള്ളാഹുവിനെയും റസൂലിനെയും. ഇനി രണ്ടാമതൊരു ഹദീസാണ്, മാതാപിതാക്കളോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറുക എങ്കിൽ നിങ്ങളുടെ മക്കളും നിങ്ങളോട് നല്ല നിലയിൽ പെരുമാറുന്നവരാകുന്നതാണ്. നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ നന്നായി പെരുമാറിയാൽ നമുക്ക് പിന്നീട് മക്കളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളോട് നന്നായി പെരുമാറും. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തി നല്ല കുട്ടികളാകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അടുത്തതായി നാം പഠിക്കുന്ന വിഷയം ഉറുദു ഭാഷ, പാഠം 5, നേയുടെ ഉപയോഗം. ഈ നേ യഥാർത്ഥത്തിൽ ഫാഇല്, അതായത് കർത്താവായിട്ട് വരുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളായിട്ട് വരുന്നതിനോടൊപ്പം ചേരുന്ന ഒരു അടയാളമാണ് നേ. നേ വന്നു കഴിഞ്ഞാൽ ആ വാക്ക് യഥാർത്ഥത്തിൽ കർത്താവാണ്, ഫാഇലാണ് എന്ന് മനസ്സിലാക്കണം. ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അല്ലാനെ ആസ്മാൻ ബനായ, അല്ലാഹു ആകാശത്തെ നിർമ്മിച്ചു. ഇവിടെ അല്ലാനെ, അല്ലാഹു, ഇവിടെ അല്ലാ എന്നുള്ള പദമാണ് ഫാഇലായിട്ട് വന്നിരിക്കുന്നത്, കർത്താവായി വന്നിരിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം നേയെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അതെന്തായി? ഫാഇലായിട്ട് മാറി. അല്ലാനെ ആസ്മാൻ ബനായ, അല്ലാഹു ആകാശത്തെ സൃഷ്ടിച്ചു. അടുത്ത ഉദാഹരണം, അല്ലാനെ സമീൻ ബനായി, അല്ലാഹു ഭൂമിയെ സൃഷ്ടിച്ചു. ഇവിടെ ഫാഇലായി വന്നിരിക്കുന്ന ഏത് തന്നെയാണ്? അല്ലാ എന്ന നാമം തന്നെയാണ്. അപ്പോൾ അതിനോടൊപ്പം എന്ത് ചേർത്തു? നേ ചേർത്തു. അപ്പോൾ അത് എന്താണ്? ഫാഇലാണെന്നുള്ളത് മനസ്സിലായി. അല്ലാനെ സമീൻ ബനായി, അല്ലാഹു ഭൂമിയെ സൃഷ്ടിച്ചു. അടുത്ത ഉദാഹരണം, അല്ലാനെ സിതാരെ ബനായേ, അല്ലാഹു നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചു. ഇവിടെ അല്ലാ എന്നുള്ള നാമം ഫാഇലായിട്ട് വന്നു. അതിൻ്റെ അടയാളമാണ് നേ എന്നുള്ളത്. അപ്പൊ അല്ലാനെ സിതാരെ ബനായേ, അല്ലാഹു നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ബനായ
പുല്ലിംഗ പദമാക്കി കൊടുത്തിരിക്കുന്നു. കാരണം ആസ്മാൻ എന്നുള്ളത് പുല്ലിംഗമാണ്, അതുകൊണ്ട് ബനായ എന്ന് പറഞ്ഞു. ഓക്കെ, സമീൻ ബനായി എന്ന് പറഞ്ഞു. സമീൻ എന്നുള്ള സ്ത്രീലിംഗമാണ്, അതുകൊണ്ട് ബനായി എന്ന് സ്ത്രീലിംഗ രൂപത്തിൽ പറഞ്ഞു. ഇവിടെ സിതാരേ നക്ഷത്രങ്ങൾ എന്ന് ബഹുവചന രൂപത്തിൽ പറഞ്ഞുകൊണ്ട് ബനായേ എന്നുള്ള ബഹുവചന രൂപത്തിലാണ് ആ വാക്കും കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തതായി അല്ലാഹുനെ പൈഗംബർ ഭേജേ, അല്ലാഹു നബിയെ അയച്ചു. അപ്പോൾ ഇവിടെ അള്ളാഹ് എന്നുള്ള നാമം ഫായിലായിട്ട് വന്നതിൻ്റെ പേരിൽ അതിനോടൊപ്പം എന്ത് ചേർത്തു? നേയെ ചേർത്ത് കൊടുക്കുകയുണ്ടായി. അള്ളാഹുനെ പൈഗംബർ ഭേജേ, അള്ളാഹു നബിയെ അയച്ചു. ഇവിടെ നബി എന്നുള്ളത് ബഹുവചന വാക്കായതിൻ്റെ പേരിലാണ് ഭേജേ എന്നുള്ള ബഹുവചന നാമം കൊടുത്തത്. ഓക്കെ, മാഷാല്ല. ഇവിടെ വരെ നല്ലതുപോലെ പഠിച്ചു, സ്ഥാനം കേൾപ്പിക്കാം. ബാക്കി അടുത്ത ആഴ്ചകൾ നമുക്ക് പഠിക്കാം. ജസാകുമുല്ലാഹു ഖൈർ.